എല്ലാവർക്കും എഡ്യൂലൈറ്റ് PSC യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ടൈപ്പ് റൈറ്റിൻ്റെ പാർട്സുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കീബോർഡിനെ കുറിച്ചിട്ടായിരുന്നു പറഞ്ഞത്. അപ്പോൾ കീബോർഡിനെ കുറിച്ച് പറഞ്ഞപ്പം അതിൽ നമ്മൾ ഡെഡ് കീസ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡെഡ് കീസിനെ കുറിച്ചൊന്നും പറയാം, എന്നിട്ട് നമുക്ക് ഒന്ന് പുതിയ ഭാഗത്തേക്ക് കടക്കാം. അപ്പോൾ ഡെഡ് കീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ഡെഡ് കീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ടൈപ്പ് റൈറ്റേഴ്സിലും ഉള്ള കീബോർഡുകളിൽ കാണുന്ന ഒന്നാണോ ഡെഡ് കീസ്? അല്ലല്ലോ. അപ്പം ഇംഗ്ലീഷ് കീബോർഡിൽ, ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് കീബോർഡുകളിൽ നമ്മൾ ആരെ കാണില്ല? ഡെഡ് കീസിനെ കാണില്ല. പക്ഷേ മലയാളം, അതേപോലെ തന്നെ തമിഴ്, ഹിന്ദി ടൈപ്പ് റൈറ്ററിന്റെ കീബോർഡ്സിലൊക്കെ ഉള്ള ഒരു കീ ആണ് ഇത് ഡെഡ് കീസ്. മലയാളത്തിൽ എത്ര ഡെഡ് കീസ് ഉണ്ട്? മലയാളം ടൈപ്പ് റൈറ്റിംഗ് കീബോർഡിൽ ഒരു ഡെഡ് കീ ആണുള്ളത്. ഹിന്ദിയിലാകുമ്പോൾ അത് 7 ഉണ്ട്. ഇത്രയും ഡെഡ് കീസിനെ കുറിച്ച് കാര്യമായിട്ട് ചോദിക്കാനുള്ളൂ. പിന്നെ ഡെഡ് കീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേറൊരു കാര്യം വെച്ചാൽ, നമ്മളിപ്പോ ഡെഡ് കീസിൽ നമ്മൾ പറഞ്ഞു, പിന്നെ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് കീബോർഡിൽ എന്തുണ്ടാവില്ല? ഡെഡ് കീസ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡിൽ എന്തുണ്ടാവില്ല? ഡെഡ് കീസ് ഉണ്ടാവില്ല. പിന്നെ നമ്മളെ ഈ ഡെഡ് കീസ് നമുക്ക് പിന്നെ യൂണിവേഴ്സൽ ബാറിൽ ആക്ട് ചെയ്യാത്ത കീ ആണ് ഇത് ഡെഡ് കീ. യൂണിവേഴ്സൽ ബാറിൽ ആക്ട് ചെയ്യാത്ത, നോട്ട് ആക്ട് കീ ആണ്. യൂണിവേഴ്സൽ ബാറിൽ ആക്ട് ചെയ്യാത്ത കീ ആണ് ഇത്. യൂണിവേഴ്സൽ ബാറിൽ ആക്ട് ചെയ്യാത്ത കീ ആണ് ഇത് ഡെഡ് കീ. പിന്നെ മലയാളം കാര്യമായിട്ട് പറഞ്ഞ പോയിന്റ് എന്താണ്? മലയാളം കീബോർഡിലാകുമ്പം എത്ര ഡെഡ് കീസ് ഉള്ളത്? 1. ഹിന്ദിയിലാകുമ്പോൾ 7, അല്ലേ? ഇത്രയും കാര്യങ്ങളാണ് ഡെഡ് കീസിന് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കീബോർഡിൽ നോൺ ക്യാരക്ടേഴ്സ് കീസ് പറഞ്ഞപ്പം നമ്മൾ പറഞ്ഞൊരു കീ ആയിരുന്നു ഇത് ടാബുലേറ്റർ, അല്ലേ? അപ്പോൾ ടാബുലേറ്റർ എന്താന്നുള്ളത് ഞാൻ അവിടെ പറഞ്ഞിട്ടില്ലായിരുന്നു. ടാബുലേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പോയിന്റ്, പോയിന്റ് നിന്ന് തുടങ്ങിയിട്ട് നേരത്തെ ഒരു ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു പോയിന്റിലേക്ക് നേരിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇങ്ങനെ ടൈപ്പ് ചെയ്ത് അങ്ങനെ പോവാതെ നേരിട്ട് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക്, ഇപ്പോൾ ഒരു നേരത്തെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ള ഈ പോയിന്റിലേക്ക് നേരിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തുപയോഗിക്കുക? ഈ ടാബുലേറ്റർ കീ നമ്മൾ ഉപയോഗിക്കുക. ടാബുലേറ്റർ കീ മൂവ് ചെയ്യുന്നത് കാരേജിന്റെ മുകളിൽ കൂടെയാണ്, ഹൊറിസോണ്ടൽ പൊസിഷൻ ഓഫ് ദി പേപ്പർ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ കീബോർഡ്, കഴിഞ്ഞ ക്ലാസ്സിൽ കീബോർഡിനെ കുറിച്ചിട്ടായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൽ ഞാൻ പറഞ്ഞപ്പം വിട്ടുപോയ അല്ലെങ്കിൽ ഉൾപ്പെടുത്താത്ത ഒരു ഭാഗമായിരുന്നു ഡെഡ് കീ. പിന്നെ ഈ ടാബുലേറ്റർ എന്താണെന്നും കൂടി ഒന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ കീ റിലീസർ നിങ്ങൾക്ക് അറിയാലോ. കീ റിലീസറൊക്കെ എല്ലാവർക്കും ഫെമിലിയർ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ പറയാഞ്ഞത്. അത് വേണേ ഒന്ന് പറയാം. കീ റിലീസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കീ റിലീസർ കീ നമ്മൾ ഉപയോഗിക്കുന്നത് കീസ് ജാം ആയി പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് കീ ജാം ആയി പോയിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കീ റിലീസർ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്കിന്ന് ഒരു പുതിയ ടൈപ്പ് റൈറ്ററിന്റെ ഒരു ഭാഗത്തിനെ കുറിച്ച് പഠിക്കാം. ഇനിയുള്ളതൊക്കെ കുഞ്ഞു പോർഷൻസ് ആണ്, വേഗം പഠിച്ചോളാം. സോ നമുക്ക് ആദ്യം തന്നെ ഇന്നിപ്പോ നോക്കുന്നത് തമ്പ് വീലാണ്. എന്താണ് തമ്പ് വീല്? ഇതൊക്കെ വേഗം കഴിയും കേട്ടോ. എന്താണ് തമ്പ് വീൽ? എന്താ തമ്പ് വീൽ? തമ്പ് വീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടൈപ്പ് റൈറ്ററിൽ 2 തമ്പ് വീലാണ് ഉണ്ടാവുക. ഒരു ടൈപ്പ് റൈറ്ററിൽ എത്ര തമ്പ് വീലാണ് ഉണ്ടാവുക? 2 തമ്പ് വീലാണ് ഉണ്ടാവുക. സിലിണ്ടറിന്റെ 2 ഭാഗത്തായിട്ട്. നമ്മൾ പഠിച്ച സിലിണ്ടർ ഇല്ലേ? ഈ സിലിണ്ടറിന്റെ 2 സൈഡിലായിട്ടാണ്. സിലിണ്ടറിന്റെ എഴുതിയ പോരെ 2 സൈഡ്.
സിലിണ്ടറിന്റെ രണ്ട് സൈഡിലായിട്ടാണ് ആരുണ്ടാവുക, തമ്പുവീൽ ഉണ്ടാവുക. രണ്ട് തമ്പുവീല്. ഇതിപ്പോ ഒരു സിലിണ്ടർ ആണെങ്കിൽ ഈ സിലിണ്ടറിന് ഈ സൈഡിലും ഉണ്ടാവും, ഈ സൈഡിലും ഉണ്ടാവും. ആണ് ആര്, തമ്പുവീൽ ഉണ്ടാവുക. തമ്പുവീൽ എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിലിണ്ടറിന്റെ റൊട്ടേറ്റ്, അതായത് സിലിണ്ടറിന് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യല്ലേ ചെയ്യുക സിലിണ്ടർ. അപ്പൊ അതിന്റെ ഐദർ സൈഡിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളാരാണ്, തമ്പുവീലാണ്. തമ്പുവീലാണ് സിലിണ്ടറിനെ ഐദർ സൈഡിലേക്ക് എത്തിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പേപ്പറിനെ, നമ്മൾ വെക്കുന്ന പേപ്പറിനെ ഇൻസേർട്ട് ചെയ്യാനും അതേപോലെ ആ പേപ്പർ റിമൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ആരാ, തമ്പുവീലാണ്. അപ്പം തമ്പുവീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിലിണ്ടറിന്റെ രണ്ട് സൈഡുകളിലായിട്ടാണ് തമ്പുവീൽ ഉണ്ടാവുക. രണ്ട് തമ്പുവീൽ ഉണ്ടാവും. സിലിണ്ടറിനെ എന്താക്കാനാണ്, സിലിണ്ടറിന്റെ ഐദർ സൈഡിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഐദർ സൈഡിലേക്ക് എത്തിക്കുന്നത് തമ്പുവീലാണ്. അതേപോലെ പേപ്പറിനെ ഇൻസേർട്ട് ചെയ്യാനും അതേപോലെ പേപ്പർ റിമൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആരാണ്, ഈ തമ്പുവീലാണ്. അപ്പൊ തമ്പുവീലിന്റെ പോയിന്റ്സ് ആയില്ലേ. ഇനി നമ്മൾ അടുത്ത് പറയുന്നത് ഒക്കെ ഓർത്ത് വെച്ചോളൂ കേട്ടോ. തമ്പുവീൽ കഴിഞ്ഞ അടുത്ത് നമ്മൾ പറയുന്നത് വേരിയബിൾ ലൈൻ സ്പേസർ ആണ്. എന്താണ് വേരിയബിൾ ലൈൻ സ്പേസർ? വേരിയബിൾ ലൈൻ സ്പേസറിനെ കുറിച്ചാണ് നമ്മൾ അടുത്ത ഭാഗമായി പറയുന്നത്. വേരിയബിൾ ലൈൻ സ്പേസർ എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ടൈപ്പ് റൈറ്റിന്റെ ഉള്ളിലുള്ള ഭാഗങ്ങളാണ് കേട്ടോ. ഈ വേരിയബിൾ ലൈൻ സ്പേസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പുവീലിന്റെ സെന്ററില് ലെഫ്റ്റ് സൈഡിൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ സിലിണ്ടർ, അപ്പം ഇതിപ്പോ ഒരു സിലിണ്ടർ ആണെങ്കിൽ ഈ സിലിണ്ടറിന്റെ ഇവിടെയും ആരുണ്ടാവും, തമ്പുവീൽ ഉണ്ടാവും. ഈ തമ്പുവീലിന്റെ ലെഫ്റ്റ് സൈഡിൽ, അതായത് തമ്പുവീലിന്റെ ലെഫ്റ്റ് സൈഡിൽ അല്ലെങ്കിൽ ലെഫ്റ്റ് ഭാഗത്തെ തമ്പുവീലിന്റെ ലെഫ്റ്റ് സൈഡില് സെന്ററിലായി കാണപ്പെടുന്ന തമ്പുവീലിന്റെ ലെഫ്റ്റ്, ഇപ്പൊ ഇത് തമ്പുവീല് മാത്രം എടുത്ത് നോക്കിയാൽ, അപ്പൊ ഇത് തമ്പുവീലാണെങ്കിൽ തമ്പുവീലിന്റെ ലെഫ്റ്റ് സൈഡില് സെന്ററിലായി കാണപ്പെടുന്ന ഒരു നോബാണ് ആര്, വേരിയബിൾ ലൈൻ സ്പേസർ. അതായത് തമ്പുവീലിന്റെ ലെഫ്റ്റ് സൈഡില് സെന്ററിലായി കാണപ്പെടുന്ന ഒരു നോബാണ് ആര്, വേരിയബിൾ ലൈൻ സ്പേസർ. വേരിയബിൾ ലൈൻ സ്പേസറിന് വേറൊരു പേരുണ്ട്, ഫ്രാക്ഷണൽ സ്പേസർ എന്നും കൂടെ പറയും. വേരിയബിൾ ലൈൻ സ്പേസറിന്റെ മറ്റൊരു പേരെന്താണ്, ഫ്രാക്ഷണൽ സ്പേസർ. ഫ്രാക്ഷണൽ സ്പേസർ. ഓക്കെ. അപ്പൊ വേരിയബിൾ ലൈൻ സ്പേസറിനെ കുറിച്ച് എന്ത് പറഞ്ഞു? തമ്പുവീലിന്റെ ലെഫ്റ്റ് സൈഡില് സെന്ററിൽ കാണുന്ന തമ്പുവീല് ലെഫ്റ്റ് സൈഡില് സെന്ററിൽ അല്ലെ, തമ്പുവീലിന്റെ ലെഫ്റ്റ് സൈഡില് സെന്ററിലാണ് ആരുണ്ടാവുക, വേരിയബിൾ ലൈൻ സ്പേസർ ഉണ്ടാവുക. മറ്റൊരു പേരെന്താണ് വേരിയബിൾ ലൈൻ സ്പേസറിന്റെ? ഫ്രാക്ഷണൽ സ്പേസർ. അത്രയുള്ള വേരിയബിൾ ലൈൻ സ്പേസറിന്റെ ഇത്. ഇനി വേരിയബിൾ ലൈൻ സ്പേസറിന്റെ യൂസേജുകളൊന്ന് നമുക്ക് പറയാം. വേരിയബിൾ ലൈൻ സ്പേസർ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് സിലിണ്ടറിന് ഫ്രീ ആയിട്ട് സ്വതന്ത്രമായിട്ട് മൂവ് ചെയ്യാൻ അല്ലെങ്കിൽ റൊട്ടേറ്റ് ചെയ്യാൻ സിലിണ്ടറിന് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ പിന്നെന്താ പറയാ സ്വതന്ത്രമായിട്ട് റൊട്ടേറ്റ് ചെയ്യാനാണ് ആര് ഹെൽപ്പ് ചെയ്യുന്നത്? ഒന്ന് സിലിണ്ടറിനെ എന്താക്കാൻ ഫ്രീ ആയിട്ട് സിലിണ്ടറിന് ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ ആര് ഹെൽപ്പ് ചെയ്യും? ഈ വേരിയബിൾ ലൈൻ സ്പേസർ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ കെമിക്കൽ ഫോർമുല ഒക്കെ ഇല്ലേ, H2O അങ്ങനത്തെയൊക്കെ ഓരോ കെമിക്കൽ ഫോർമുലാസ് ഇല്ലേ, ഇപ്പം H2+O = H2O അങ്ങനത്തെ ഓരോ കെമിക്കൽ, അങ്ങനെയല്ല,
ഇങ്ങനത്തെ കെമിക്കൽ ഫോർമുലാസ് ഇല്ലേ, H2O അങ്ങനത്തെയൊക്കെ കെമിക്കൽ ഫോർമുലാസ് ടൈപ്പ് ചെയ്യാൻ, അതേപോലെ തന്നെ ഓൾജിബ്രിക് ഇക്വേഷൻസ് അല്ലെ ഓൾജിബ്രിക് സൈൻസ് ഒക്കെ, ഓൾജിബ്ര സൈൻസ് സൈനുകൾ, ഓൾജിബ്ര സൈനുകൾ, അതേപോലെ കെമിക്കൽ ഫോർമുലകൾ അങ്ങനത്തതൊക്കെ ടൈപ്പ് ചെയ്യാൻ നമ്മൾ ആര് ഹെൽപ്പ് ചെയ്യും? ഈ വേരിയബിൾ ലൈൻ സ്പേസർ ആണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് നമുക്ക് കെമിക്കൽ ഫോർമുല, ഓൾജിബ്രിക് സൈനുകള്, അതേപോലെ ഫങ്ഷണൽ കെമിക്കൽ ഫോർമുല, അതേപോലെ തന്നെ ഓൾജിബ്രിക് സൈനുകള് ഒക്കെ ടൈപ്പ് ചെയ്യാൻ ആരാ ഹെൽപ്പ് ചെയ്യുന്നത്? ഒരു യൂസേജ് ആണ് ഇത് സിലിണ്ടർ ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ. മറ്റൊരു യൂസേജ് ടു ടൈപ്പ് എന്തൊക്കെ ടൈപ്പ് ചെയ്യാനാണ്? ഓൾജിബ്രിക് അല്ലെ ഓൾജിബ്രിക് ഫോർമുലകൾ അല്ലെ, ഓൾജിബ്ര ഫോർമുലകള് അല്ലെ ഫോർമുല അല്ലെ സൈനുകള്. ദെൻ കെമിക്കൽ ഫോർമുലകൾ, കെമിക്കൽ ഫോർമുലാസ്, കെമിക്കൽ ഫോർമുലകൾ അല്ലെ. ഓൾജിബ്ര സൈൻസുകള്, കെമിക്കൽ ഫോർമുല, കെമിക്കൽ ഫോർമുലകൾക്ക് ടൈപ്പ് ചെയ്യാൻ ആരാ ഹെൽപ്പ് ചെയ്യുന്നത്? ഈ വേരിയബിൾ ലൈൻ സ്പേസർ ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതേപോലെ തന്നെ റൂൾഡ് ഷീറ്റിൽ ടൈപ്പ് ചെയ്യാനും, ടു ടൈപ്പ് റൂൾഡ് ഷീറ്റുകളിൽ ടൈപ്പ് ചെയ്യാനും ആര് ഹെൽപ്പ് ചെയ്യും? വേരിയബിൾ ലൈൻ സ്പേസർ ഹെൽപ്പ് ചെയ്യും. അപ്പൊ വേരിയബിൾ ലൈൻ സ്പേസറിന്റെ യൂസേജുകൾ സിലിണ്ടർ ഫ്രീ ആയി റൊട്ടേറ്റ് ചെയ്യുന്നതിന്, ഓൾജിബ്ര സയൻസ്, കെമിക്കൽ ഫോർമുലകള് അങ്ങനത്തതൊക്കെ എന്ത് ചെയ്യാനാണ്? ടൈപ്പ് ചെയ്യാനൊക്കെ ആര് ഹെൽപ്പ് ചെയ്യും? അതേപോലെ റൂൾഡ് ഷീറ്റിൽ ടൈപ്പ് ചെയ്യാനൊക്കെ ആരാ ഹെൽപ്പ് ചെയ്യുന്നത്? ഈ വേരിയബിൾ ലൈൻ സ്പേസർ ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. വേരിയബിൾ ലൈൻ സ്പേസറിന്റെ മറ്റൊരു പേരാണ് ഇത് ഫ്രാക്ഷണൽ ലൈൻ സ്പേസർ. വേരിയബിൾ ലൈൻ സ്പേസറിന്റെ മറ്റൊരു പേര് ഫ്രാക്ഷണൽ ലൈൻ സ്പേസർ. ഓക്കെ, അപ്പൊ ഇത്രയാണ് വേരിയബിൾ ലൈൻ സ്പേസറിനെ കുറിച്ച് പറയാനുള്ളത്. ഇതൊക്കെ എളുപ്പല്ലേ? കുഞ്ഞു കുഞ്ഞു പോയിന്റ്സ് അല്ലേ ഒക്കെ ഉള്ളൂ. ഇനി അടുത്ത ഭാഗമാണ്, അടുത്തതും ചെറുത് തന്നെയാണ്, ഫീഡ് റോളർ. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്ത് പോകുന്നത്. അടുത്തത് ഫീഡ് റോളർ. ഏതാണ്? ഫീഡ് റോളർ. ഫീഡ് റോളർ എന്ന് പറഞ്ഞാൽ 2 സെറ്റ് ഫീഡ് റോളർ ആണുള്ളത്. എത്ര സെറ്റാണ്? 2 സെറ്റ് ഫീഡ് റോളർ ആണ് നമുക്കുള്ളത്. ഫീഡ് റോളർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഫീഡ് റോളർ ഉണ്ടാക്കിയിട്ടുള്ളത് കോർക്ക് അല്ലെങ്കിൽ റബ്ബർ. കോർക്ക്, ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് കോർക്ക് ഓർ റബ്ബർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. 2 സെറ്റ് ആണ് എന്ത്? ഫീഡ് റോളർ ഉള്ളത്. എവിടെയാണ് ശരിക്കും ഫീഡ് റോളർ ഉള്ളതെന്ന് വെച്ചാൽ സിലിണ്ടറിന്റെ താഴെയായിട്ട്, സിലിണ്ടറിന്റെ ബോട്ടം അല്ലെങ്കിൽ സിലിണ്ടറിന്റെ താഴെയായിട്ട് ഫിക്സ് ചെയ്തിട്ടുള്ള ആളാണ് ആര്? ഫീഡ് റോളർ. 2 സെറ്റ് ആണുള്ളത്. ഉണ്ടാക്കിയിട്ടുള്ളത് കോർക്ക് അല്ലെങ്കിൽ റബ്ബർ കൊണ്ടാണ്. ഇനി എന്തിനാണ് ഫീഡ് റോളർ യൂസ് ചെയ്യുന്നത്? പേപ്പർ അല്ലേ, നമ്മൾ ടൈപ്പ് റൈറ്ററിൽ ക്യാരേജിൽ വെക്കുന്ന പേപ്പർ കൃത്യമായിട്ട് ഫിക്സ് ചെയ്യാൻ അല്ലെങ്കിൽ പേപ്പറിന്റെ പ്രോപ്പർ ഫീഡിന് വേണ്ടിയിട്ടാണ് എന്ത്? ഈ ഫീഡ് റോളർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, പ്രോപ്പർ ആയിട്ട് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത്? ഫീഡ് റോളർ യൂസ് ചെയ്യുന്നത്. 2 സെറ്റ് ഫീഡ് റോളർ ആണുള്ളത്. റബ്ബർ അല്ലെ കോർക്ക് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സിലിണ്ടറിന്റെ ബോട്ടത്തിലാണ്, താഴെയായിട്ടാണ് കാണുക. പേപ്പർ കൃത്യമായിട്ട് ഫീഡ് ചെയ്യാനാണ് എന്ത്? ഫീഡ് റോളർ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആ ഭാഗവും കഴിഞ്ഞു. ഇതൊക്കെ എന്തെളുപ്പല്ലേ പഠിക്കാൻ? കുറച്ചല്ലേ ഉള്ളൂ ഒക്കെ. ഇനി അടുത്ത ഭാഗം എളുപ്പമുള്ളതാണ്, പേപ്പർ ടേബിൾ. ഇതെന്നൊക്കെ ഈ പേരിൽ തന്നെയാണ് നിങ്ങൾക്ക് അതിന്റെ എന്താ യൂസേജ് എന്നും വേഗം കയറും തലയിൽ.
പേപ്പർ ടേബിൾ. പേപ്പർ ടേബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ, ടൈപ്പ്റൈറ്ററിലുള്ള ഓയിൽ പാർട്ടുകളിൽ നിന്നും പേപ്പറിനെ പ്രിവെന്റ് ചെയ്യുന്ന ഭാഗമാണ് ഇത് പേപ്പർ ടേബിൾ. അതായത് ടൈപ്പ്റൈറ്ററിലുള്ള ഓയിൽ പാർട്സുകളിൽ നിന്നും അല്ലെ ഓയിൽ പാർട്ടുകളിൽ നിന്നും പേപ്പറിനെ എന്താക്കുന്നു? പ്രിവെന്റ് ചെയ്യുന്നു. ഓയിൽ പാർട്ടുകളിൽ നിന്നും പേപ്പറിനെ പ്രിവെന്റ് ചെയ്യുന്ന ഭാഗം ഏതാണ്? പേപ്പർ ടേബിൾ ആണ്. ഇനി പേപ്പർ ടേബിളിന് വേറെ 2 പേരും കൂടെ ഉണ്ട്. അതും കൂടെ പഠിച്ചാൽ പേപ്പർ ടേബിൾ സെറ്റായി. പേപ്പർ ടേബിളിന്റെ മറ്റുള്ള പേരുകളാണ്, ഒന്ന് പേപ്പർ ഷീറ്റ്. എന്താണ്? പേപ്പർ ഷീറ്റ്. ഇനി മറ്റൊരു പേര് എന്താണ്? പേപ്പർ ടേബിളിന്റെ ഒരു പേര് ഏതാ? പേപ്പർ ഷീറ്റ്. മറ്റൊരു പേരാണ് ഇത് പേപ്പർ റസ്റ്റ് പ്ലേറ്റ്. എന്താണ്? പേപ്പർ റസ്റ്റ് ഷീറ്റ് എന്നോ പ്ലേറ്റ് എന്നോ എന്ത് വേണേലും പറയാം കേട്ടോ. പേപ്പർ റസ്റ്റ് പ്ലേറ്റ്. നമുക്കിവിടെ പ്ലേറ്റ് എന്ന് എഴുതാം. അപ്പം പേപ്പർ ടേബിളിന്റെ മറ്റു പേരുകൾ ഏതൊക്കെയാ? പേപ്പർ ഷീറ്റ്, ഒന്ന് പേപ്പർ റസ്റ്റ് പ്ലേറ്റ്. എന്തിനാ യൂസ് ചെയ്യുന്നത്? ഓയിൽ പാർട്ടിൽ നിന്നും പേപ്പറിനെ പ്രിവെന്റ് ചെയ്യുന്ന ആളാണ് ആര്? പേപ്പർ ടേബിൾ. അപ്പൊ പേപ്പർ ടേബിളും കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളാണ്. 1 പോയിന്റ് അല്ലെങ്കിൽ 2 പോയിന്റ് ഒക്കെ കാര്യമായിട്ട് ഇവിടെ പഠിക്കാനുള്ളൂ. പക്ഷെ എക്സാമിന് ഇടയ്ക്ക് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ പോർഷൻസ് ഒക്കെ ഒന്ന് കവർ ചെയ്ത് പോകുന്നത്. ഇനി അടുത്ത ഭാഗമാണ് ഇത് പേപ്പർ ഗൈഡ്. പേപ്പർ ഗൈഡ്. അടുത്ത ആരാണ്? പേപ്പർ ഗൈഡ്. പേപ്പർ ഗൈഡ് എന്തിനാന്ന് വെച്ചാൽ സിംപിളി പറഞ്ഞാൽ ലെഫ്റ്റ് മാർജിൻ ഒരുപോലെ വരാൻ വേണ്ടിയിട്ട്, എല്ലാ പേപ്പറുകളിലും ലെഫ്റ്റ് മാർജിൻ ഒരുപോലെ വരാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ്റൈറ്ററിലെ ഒരു ഭാഗമാണ് ഇത് പേപ്പർ ഗൈഡ്. ഇത്ര ഓർത്ത് വെച്ചാൽ മതി. ലെഫ്റ്റ് മാർജിൻ സെയിം ആയി വരാൻ, ലെഫ്റ്റ് മാർജിൻ സെയിം ആവാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ഈ പേപ്പർ ഗൈഡ്. അപ്പം എക്സാമിന് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, എല്ലാ ഷീറ്റുകളിലും യൂണിഫോം മാർജിൻ നൽകുന്ന ടൈപ്പ്റൈറ്ററിന്റെ ഭാഗം ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഏതാ? പേപ്പർ ഗൈഡ് ആണ്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ചെറിയ ഭാഗം അനുസരിച്ചിട്ട് വിട്ട് കളയരുത്. ഇടയ്ക്ക് എക്സാമിന് ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പം ലെഫ്റ്റ് മാർജിൻ ക്ലിയർ, എല്ലാ പേപ്പറിലും ലെഫ്റ്റ് മാർജിൻ ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ്റൈറ്ററിലെ ഭാഗം ഏതാണ്? പേപ്പർ ഗൈഡ്. ഓക്കെ, ഇനി പേപ്പർ ടേബിളിന്റെ ലെഫ്റ്റ് സൈഡിലാണ് പേപ്പർ ഗൈഡ് കേട്ടോ. പേപ്പർ ടേബിളിന്റെ ലെഫ്റ്റ് സൈഡിൽ പേപ്പർ ടേബിളിന്റെ ലെഫ്റ്റ് സൈഡിലാണ് ആരുള്ളത്? ഈ പേപ്പർ ഗൈഡ് ഉള്ളത്. ഓക്കെ, ഇനി അടുത്തതാണ് ആര്? മാർജിൻ സ്റ്റോപ്പ്. അടുത്ത ഭാഗമാണ് ഇത് മാർജിൻ സ്റ്റോപ്പ്. മാർജിൻ സ്റ്റോപ്പ്. മാർജിൻ സ്റ്റോപ്പ്. മാർജിൻ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് എന്താ? മാർജിൻ പേര് തന്നെ കിട്ടല്ലോ. എന്താ? മാർജിൻ സ്റ്റോപ്പ് ചെയ്യാനുള്ളത് അല്ലേ? മാർജിൻ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ 2 മാർജിൻ സ്റ്റോപ്പ് ആണ് ടൈപ്പ്റൈറ്ററിൽ ഉള്ളത്. ടൈപ്പ്റൈറ്ററിൽ 2 മാർജിൻ സ്റ്റോപ്പ് ആണുള്ളത്. ഏതൊക്കെയാ? ലെഫ്റ്റ് മാർജിൻ സ്റ്റോപ്പും റൈറ്റ് മാർജിൻ സ്റ്റോപ്പും. ലെഫ്റ്റ് മാർജിൻ സ്റ്റോപ്പും റൈറ്റ് മാർജിൻ സ്റ്റോപ്പും. അങ്ങനെ 2 മാർജിൻ സ്റ്റോപ്പ് ആണ് ആരിലുള്ളത്? ഈ ടൈപ്പ്റൈറ്ററിലുള്ള മാർജിൻ സ്റ്റോപ്പുകൾ. ഇനി റൈറ്റ് മാർജിൻ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൈറ്റ് മാർജിൻ സ്റ്റോപ്പ് കൺട്രോൾ ചെയ്യുന്നത് ലെഫ്റ്റ് മൂവ്മെന്റിനെ ആയിരിക്കും. ലെഫ്റ്റിലേക്കുള്ള മൂവ്മെന്റിനേക്കും ആര് കൺട്രോൾ ചെയ്യുന്നത്? റൈറ്റ് മാർജിൻ സ്റ്റോപ്പ്. തിരിച്ച് ലെഫ്റ്റ് മാർജിൻ സ്റ്റോപ്പ് അപ്പൊ എങ്ങനെയായിരിക്കും?
റൈറ്റ് മൂവ്മെന്റിനെയും. ഇത് പേരിന് നേരെ ഓപ്പോസിറ്റ് ആണ്. അത് കൺട്രോൾ ചെയ്യുന്ന ഭാഗം നിയന്ത്രിക്കുന്നത്. അപ്പോൾ റൈറ്റ് മാർജിൻ സ്റ്റോപ്പ് നിയന്ത്രിക്കുന്നത് ലെഫ്റ്റ് മൂവ്മെന്റിനെയാണ്. ലെഫ്റ്റ് മാർജിൻ സ്റ്റോപ്പ് നിയന്ത്രിക്കുന്ന ഏതാണ്? റൈറ്റ് മൂവ്മെന്റിനെയുമാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകരുത്. ഓക്കെ. ഇനി ഈ ലൈൻ ലോക്ക് മെക്കാനിസം നിയന്ത്രിക്കുന്നത്, ഈ ലൈൻ ലോക്ക് മെക്കാനിസം നിയന്ത്രിക്കുന്നത് ആരാ? ലൈൻ ലോക്ക് മെക്കാനിസം കൺട്രോൾഡ് ബൈ ആരാ കൺട്രോൾ ചെയ്യുന്നത്? റൈറ്റ് മാർജിൻ സ്റ്റോപ്പ്. ലൈൻ ലോക്ക് മെക്കാനിസം കൺട്രോൾഡ് ബൈ റൈറ്റ് മാർജിൻ സ്റ്റോപ്പ്. റൈറ്റ് മാർജിൻ സ്റ്റോപ്പ് ആണ് ലൈൻ ലോക്ക് മെക്കാനിസം കൺട്രോൾ ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോ ഒരുപാട് ഇപ്പം പാർട്സുകളൊക്കെ പഠിച്ചിട്ടില്ലേ? അപ്പൊ നമുക്ക് ഒന്നും കൂടി ഒക്കെ ഒന്ന് റിവൈൻഡ് നോക്കിയാലോ? അപ്പൊ നമ്മൾ നോക്കിയത് ഏതൊക്കെയാ വെച്ചാല്, ഫസ്റ്റ് നമ്മൾ ഏതാ പറഞ്ഞത്? ഒന്ന് ഓർത്തെടുത്ത് നോക്കിയേ. ഞാനിത് ഓരോ ഭാഗം എഴുതിയിട്ടും ആ ഭാഗം പിന്നെ മായ്ച്ചിട്ട് അടുത്ത ഭാഗം എഴുതുന്ന വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നിന്റെ ബാക്കിൽ തന്നെ അടുത്ത് എഴുതിയുമ്പോൾ കാണുമ്പോൾ ഒരു വിരസതയും, പഠിക്കുമ്പോൾ ആ ഒരു വിരസത തോന്നാതെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു ഭാഗം എഴുതി അതിന്റെ പോയിന്റ്സ് എഴുതി, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഫ്രഷ് ആയിട്ട് പുതിയ ഭാഗം എഴുതി അതിന്റെ പോയിന്റ്സ് എഴുതുമ്പോൾ നമുക്ക് പഠിക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് കിട്ടും. അതിങ്ങനെ ഒരുപാട് കാണുമ്പോൾ ഒരു ചടപ്പായിരിക്കും പഠിക്കാൻ. അപ്പം നമ്മൾ പഠിച്ചെടുക്കല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ഇതിനനുസരിച്ച് വേണം ചെയ്യാൻ. അപ്പൊ ഫസ്റ്റ് നമ്മൾ ആദ്യം ഇന്ന് പറഞ്ഞു തുടങ്ങിയത് ഏതാ? ഒന്ന് ഡെഡ് കീസും ടാബുലേറ്ററിനെയും കുറിച്ച് പറഞ്ഞു. അതിന് ഞാൻ പറയണ്ടല്ലോ. പിന്നെ പാർട്സുകൾ പറഞ്ഞു തുടങ്ങിയത് ആദ്യം ഏതായിരുന്നു? തമ്പ് വീലായിരുന്നു അല്ലെ? അപ്പൊ തമ്പ് വീൽ എങ്ങനെയാ? 2 തമ്പ് വീലുണ്ട്. എവിടെയാ തമ്പ് വീല് കാണുന്നത്? സിലിണ്ടറിന്റെ 2 സൈഡുകളിലായിട്ടാണ് തമ്പ് വീല് കാണുന്നത്. പേപ്പറിനെ ഇൻസേർട്ട് ചെയ്യാനും റിമൂവ് ചെയ്യാനുമാണ് എന്ത് ഉപയോഗിക്കുന്നത്? തമ്പ് വീല് യൂസ് ചെയ്യുന്നത് അല്ലെ? പിന്നെ നമ്മൾ പറഞ്ഞത് വേരിയസ് ലൈൻ സ്പേസർ ആയിരുന്നു. മറ്റൊരു പേര് ഫ്രാക്ഷണൽ സ്പേസർ അല്ലെ? വേരിയസ് ലൈൻ സ്പേസർ തമ്പ് വീലിന്റെ ലെഫ്റ്റ് സൈഡില് സെന്ററിലായി കാണുന്ന നോബാണ് ആര്? ഫ്രാക്ഷണൽ ലൈൻ സ്പേസർ അല്ലെ? ഇനി ഈ ഫ്രാക്ഷണൽ ലൈൻ സ്പേസർ എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യും? ഓൾജിബ്ര സൈനുകൾ ടൈപ്പ് ചെയ്യാൻ, കെമിക്കൽ ഫോർമുലകൾ ടൈപ്പ് ചെയ്യാൻ, റൂൾഡ് ഷീറ്റുകളിൽ ടൈപ്പ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ എന്ത് റൊട്ടേറ്റ് ചെയ്യുന്നത് ഫ്രീ ആയിട്ട് സിലിണ്ടറിനെ മൂവ് ചെയ്യാനും റൊട്ടേറ്റ് ചെയ്യാനും ആര് ഹെൽപ്പ് ചെയ്യും? ഈ വേരിയബിൾ ലൈൻ സ്പേസർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇനി അടുത്തത് നമ്മൾ പറഞ്ഞത് ഏതായിരുന്നു? ഫീഡ് റോളറിനെ കുറിച്ചായിരുന്നു അല്ലെ? ഫീഡ് റോളർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? 2 സെറ്റ് ഫീഡ് റോളർ ആയിരുന്നു ഉണ്ടായിരുന്നത് അല്ലെ? ടൈപ്പ് റൈറ്ററിൽ 2 സെറ്റ് ഫീഡ് റോളർ ആണുള്ളത്. ഫീഡ് റോളർ നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? കോർക്ക് അല്ലെങ്കിൽ മറ്റൊരു പേര് കോർക്ക് അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? റബ്ബർ അല്ലെ? റബ്ബർ കൊണ്ടാണ് എന്ത് ഈ ഫീഡ് റോളർ നിർമ്മിച്ചിട്ടുള്ളത്. പേപ്പർ കൃത്യമായിട്ട് ഫീഡ് ചെയ്യാൻ, പേര് പോലെ തന്നെ പേപ്പർ കൃത്യമായി ഫീഡ് ചെയ്യാനാണ് ആര് ഉപയോഗിക്കുക? ഫീഡ് റോളർ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ പേപ്പർ ടേബിളിനെ കുറിച്ച് പറഞ്ഞു. പേപ്പർ ടേബിൾ അല്ലെങ്കിൽ പേപ്പർ റസ്റ്റ് പ്ലേറ്റ് അല്ലെ? പേപ്പർ റസ്റ്റ് ചെയ്യുന്ന പ്ലേറ്റ്, അല്ലെങ്കിൽ വേറൊരു പേരെന്തായിരുന്നു? വേറെ ഏത് പേരായിരുന്നു? പേപ്പർ ഷീറ്റ് അല്ലെ? എന്തിനാണ്? ടൈപ്പ് റൈറ്ററിലെ ഓയിൽ പാർട്ടുകളിൽ നിന്നും പേപ്പറിനെ പ്രിവെന്റ് ചെയ്യുന്നത് ആരാണ്? ഈ പേപ്പർ പ്ലേറ്റ് ആണ്. പിന്നെ ആര് പറഞ്ഞു? പേപ്പർ ഗൈഡിനെ പറഞ്ഞു. പേപ്പർ ഗൈഡ് എന്ന് പറഞ്ഞാൽ ആരാണ്? ലെഫ്റ്റ് മാർജിൻ, എല്ലാ ഷീറ്റുകളിലും ലെഫ്റ്റ് മാർജിൻ ഒരുപോലെ വരാനാണ് ആര്? പേപ്പർ ഗൈഡ് വരുന്നത്. അതായത് എല്ലാ ഷീറ്റുകളിലും യൂണിഫോം ലെഫ്റ്റ് മാർജിൻ ലഭിക്കുന്നത് എന്ത് വഴിയാണ്? പേപ്പർ ഗൈഡ് വഴിയാണ്. പിന്നെ നമ്മൾ എന്തിനെ കുറിച്ചാ പറഞ്ഞ? അവസാനമായി പറഞ്ഞ ടോപ്പിക് ഏതായിരുന്നു? മാർജിൻ സ്റ്റോപ്പ് അല്ലെ? 2 മാർജിൻ സ്റ്റോപ്പ് ആണുള്ളത്. ലെഫ്റ്റ് മാർജിൻ സ്റ്റോപ്പും റൈറ്റ് മാർജിൻ സ്റ്റോപ്പും. റൈറ്റ് മാർജിൻ സ്റ്റോപ്പ് ലെഫ്റ്റ് മൂവ്മെന്റിനെയും ലെഫ്റ്റ് മാർജിൻ സ്റ്റോപ്പ് റൈറ്റ് മൂവ്മെന്റിനെയാണ് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ എന്താണ്? ലൈൻ ലോക്ക് മെക്കാനിസം നിയന്ത്രിക്കുന്നത് ആരാണ്? റൈറ്റ് മാർജിൻ ആണ്. അപ്പം ഇത്രയും പാർട്സിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക്
ഒരു കുറച്ചും കൂടി ടൈപ്പ് റൈറ്ററിന്റെ പാർട്സ് ഡിസ്കസ് ചെയ്യാണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. താങ്ക്